സിന്ധുവേ, നീ എങ്ങോട്ട് പോകണം? നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ല. നിന്നെ കണ്ടിട്ട് ഒത്തിരി നാളായി കേട്ടാ. നീ ഇപ്പൊ ഇവിടെ ഇല്ലേ? ഒന്നും പറയണ്ട രവി, നിനക്കറിയാലേ ഞാൻ ഷൂട്ടിങ്ങും കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നീ അങ്ങ് വെളുത്ത് സുന്ദരി കുട്ടിയായിപ്പോയല്ല. നിന്നെ ആള് പോലും തിരിച്ചറിയാൻ വഴിയില്ലാതായിപ്പോയി. അടിപൊളിയടി നീ ഇപ്പം. നിന്റെ കല്യാണമൊക്കെ മുടങ്ങിയെന്ന് അറിഞ്ഞൂടെ? നീ എന്തായാലും പെണ്ണ് കാണാൻ പോയി ഇപ്പൊ കൊഴുത്തടാ എന്തായാലും. എല്ലാരും പറയണം, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അതെന്താ? ഇപ്പൊ ഒരെണ്ണം നടന്ന് എല്ലാരും സെറ്റായി വന്നതാണ്. ഇതിനിടയിൽ റോട്ടി വന്ന് ആരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എനിക്ക് ഈ അഴുക്ക സ്വഭാവമൊക്കെ ഉണ്ട്. നീ ഇപ്പൊ ലാസ്റ്റ് ഒരെണ്ണത്തിനെ കാണാൻ പോയത് അത് നടന്ന് ഒത്തു വന്നതെന്നെ. നിന്റെ വലിയച്ഛനറിയാം, നിന്റെ വലിയച്ഛനെ ശങ്കരൻ വലിയച്ഛൻ. ആ എറണം കെട്ടവനാണ് ഇപ്പോഴത്തെ കല്യാണം മുടക്കി. ഓ ഒന്നും പറയാൻ അയ്യൊക്കെ പ്രാന്താ. ഒന്നും പറഞ്ഞു. ഇനി അയാളെ മോളെ വല്ല നീ കെട്ടിച്ചേരാണ്ട് ഐഡിയ വല്ല ഉണ്ടോ എന്തോ? എടാ അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണയില്ല. നീ അങ്ങനെ പറഞ്ഞത്? എടാ നിന്നെ ഒരുപാട് വർഷം കൊണ്ട് ഒരാൾ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഇത് ഞാൻ അറിയാതെ ആരാണ് ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്? ഉണ്ട് അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ നീ കാര്യം പറ. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല രവി. അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ പറയും എന്നൊക്കെ ഉള്ള ഒരു ചിന്തയിലാണ്. ആരടി അത്? അത് പറഞ്ഞാ ചിലപ്പം നീ ഉണ്ടെങ്കിൽ പറ. എന്നാ ഈ നാട് മൊത്തം വരുന്ന ഓട്ടന്മാർക്ക് പൈസ കൊടുത്ത് വെറുതെ ഞാൻ എന്റെ പൈസ വേണം അയച്ചു കൊടുക്കും. നീ ഇങ്ങനെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർക്ക് പൈസയും കൊടുത്ത് ഇങ്ങനെ പിറകെ നടക്കുകയോ? മനസ്സിനകത്ത് ഇങ്ങനെ സ്നേഹിച്ചോണ്ടിരിക്കുന്നത് നീ അറിയില്ലേ? നീ ഇങ്ങനെ സസ്പെൻസ് ആക്കാതെ നീ കാര്യം പറയുന്നത് ആരാണെന്ന് പറയുന്നത്? ആളിനെയൊക്കെ പറഞ്ഞുതരാം, പക്ഷെ അത് കേൾക്കുമ്പോ നീ ഞെട്ടരുത്. സിന്ധു നീ പറയണേ, പറ. കുറെ നേരമായി മനുഷ്യനായിട്ട് ഒരുമാതിരി. പറ സിന്ധു പ്ലീസ്. ഞാൻ പറയട്ടാണോ? നീ പറഞ്ഞ അങ്ങോട്ട്. പറയേ. നീ പറ അങ്ങോട്ട്. കുറെ നേരമായി പറയട്ടാടാ. ഇത് പറ. നീ പറ സിന്ധു. എടാ രവി, അത് ഞാൻ തന്നെടാ. എന്താ രവി, ഞാൻ പറ്റൂലേ? സിന്ധു നീ കളിക്കാൻ നിൽക്കാൻ നീ പയ്യാണ്. അപ്പൊ നിന്റെ ഭർത്താവിന് തരീ നീ. ഇയാളെ വല്ല ചാക്കിലങ്ങനെ കെട്ടി വല്ല കാറ്റിലങ്ങനെ കൊണ്ട് കളയാടാ. അമ്മേ അമ്മേ